हरे कृष्ण माता जी, प्रणाम। हरे कृष्ण, प्रणाम माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. हरे कृष्ण। हरे कृष्ण, प्रणाम माताजी। ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് 4 വരെയുള്ള 3 വരെയുള്ള ഈ മന്ത്രം നമ്മൾ കണ്ടു. 4ഉം 5ഉം മന്ത്രം നമുക്കൊന്ന് എടുക്കാം. ഒരുമിച്ച് ഒരേപോലെ വരുന്ന മന്ത്രങ്ങളാണ് അത് രണ്ടും. എന്നിട്ട് നമുക്ക് എല്ലാത്തിന്റെ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കുകയും ചെയ്യാം. അപ്പൊ നമ്മള് പഠിച്ചത് ധ്യാന മന്ത്രം പഠിച്ചു. 1, 2, 3 മന്ത്രം പഠിച്ചു. ധ്യാന മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ധ്യാന മന്ത്രത്തില് സത്യമാണ്, പൂർണ്ണനാണ്, ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും. എത്ര പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കും. അതാണ് നമ്മള് കണ്ടത്. 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഭഗവാൻ എല്ലാ ഈ സർവചരാചരങ്ങളും ഭഗവാനിൽ നിന്ന് സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. ഓരോരുത്തർക്കും ഓരോ വിഹിതം ഭഗവാൻ നീക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ അത് മാത്രമേ ആശിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടേത് ആശിക്കാൻ പാടില്ല എന്ന് 1ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു തന്നു. 2ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു ഈ പറഞ്ഞ പോലെ ഭഗവാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ അനുസരിക്കുകയാണെങ്കിൽ 100 കണക്കിന് വർഷം പോലെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിവിടെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കാം. കർമ്മബന്ധനത്തില് നമ്മൾ തളയ്ക്കപ്പെടുന്നില്ല. മനുഷ്യന് ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞു. ആത്മകന്താവ് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് 3ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ഈ 4ാമത്തെ മന്ത്രം പറയുന്നത് ഭഗവാന്റെ മഹത്വത്തെ കുറിച്ചാണ് പറയുന്നത്. മഹത്വം, ഭഗവാന്റെ ആ ഗുണങ്ങൾ, മഹത്വത്തെ കുറിച്ചാണ് 4ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. 5ാമത്തെ മന്ത്രത്തില് ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ 4ാമത്തില് ഭഗവാന്റെ മഹത്വങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഭഗവാന്റെ പ്രത്യേകതകൾ, മഹത്വം അല്ലെങ്കിൽ പ്രത്യേകതകളാണ് 4ാമത്തെ മന്ത്രത്തില് പറയുന്നത്. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. 4ാമത്തെ മന്ത്രം അനേജദേകം മനസോ ജവീയോ നൈന തേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജദേകം മനസോ ജവീയോ നൈന തേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. അനേജദേകം മനസോ ജവീയോ നൈനതേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശോ ദദാതി. എന്താ പറയുന്നത് ഇവിടെ? ഭഗവാനെ കുറിച്ച് പറയാണ്. ഭഗവാന്റെ മഹത്വം അല്ലെങ്കിൽ ഭഗവാന്റെ പ്രത്യേകതകൾ നമ്മൾ പറയുന്നത് എങ്ങനെയാണ്? ഭഗവാൻ എപ്പോഴും എവിടെയാണ്? സ്വധാമത്തിലാണ്. ഭഗവാൻ എപ്പോഴും ഭഗവാന്റെ ധാമത്തിൽ. ഭഗവാന്റെ ധാമം ഏതാണ്? ഭഗവാന്റെ ഭഗവാന്റെ ധാമത്തിൽ, ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ. സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. അപ്പൊ സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. അപ്പൊ ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും, പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്.
ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യൻ തന്നെ. അപ്പൊ ദേവന്മാർക്ക് ഭഗവാൻ അപ്രാപ്യനാണ്, അവർക്ക് പ്രാപിക്കാനായിട്ട് സാധിക്കണമെന്നില്ല. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും ഭഗവാൻ അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാൻ സ്വധാമത്തിലാണ് നിൽക്കുന്നത്. പക്ഷെ എങ്കിലും ഭഗവാൻ എന്ത് ചെയ്യുന്നു? ദേവന്മാരെ, അതായത് കാറ്റിന്റെ ദേവനെ അല്ലെങ്കിൽ മഴയുടെ ദേവനെ, മറ്റുള്ള അതിദേവതകളെയൊക്കെ ഭഗവാൻ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ ഭഗവാന്റെ ഇത്തരത്തിലുള്ള പ്രത്യേകതകളുടെ മഹത്വത്തില് ഭഗവാൻ സകലതിനെയും അതിശയിക്കുന്നു. അപ്പൊ എല്ലാറ്റിനെയും ഭഗവാൻ അതിശയിക്കുന്നു. അപ്പൊ സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. പിന്നെ ദേവന്മാർക്ക് അപ്രാപ്യനാണ്, ദേവന്മാരുടെ നിയന്താവുമാണ് ഭഗവാൻ. ഭഗവാൻ ദേവന്മാരുടെ നിയന്താവാണ്, ദേവന്മാർക്ക് അപ്രാപ്യനാണ്. അങ്ങനെ ഭഗവാന്റെ മഹത്വത്തില് ഭഗവാൻ സകലതിനെയും അതിശയിക്കുന്നു. അപ്പൊ എല്ലാറ്റിനെയും അതിശയിക്കുന്നതാണ് ഭഗവാന്റെ മഹത്വങ്ങള്. ഇവിടെ എങ്ങനെയാ പറയണത്? ഭഗവാൻ സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നതാണ് ആര്? ഭഗവാൻ. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിക്കുന്നു. അപ്പൊ സ്വതാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിക്കുന്നു. മനസ്സിലായോ പറഞ്ഞത്? മനസ്സിലായി മാതാജി. ഇത് പറയുമ്പോ കുറച്ചും കൂടി നിങ്ങൾക്ക് എളുപ്പത്തിൽ പറയാം. ഭഗവാൻ എങ്ങനെയാണ്? സ്വധാമസ്ഥനാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. പിന്നെ പറയാം എല്ലാ ദേവന്മാർക്ക് അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാരെ നിയന്ത്രിക്കുന്നതും ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാൻ മഹത്വത്തിൽ സകലതിനെയും അതിശയിക്കുന്നു. അപ്പൊ കാറ്റിന്റെ മഴയുടെ എടുത്ത് പറയണമെന്നില്ല, എല്ലാ ദേവന്മാരെ നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ വന്നല്ലോ. അങ്ങനെ നിങ്ങൾക്ക് പറയാം ചെറുതാക്കണമെങ്കിൽ കേട്ടോ. അപ്പൊ ഇത് നമ്മള് 1 മുതൽ 3 വരെ ഉള്ളല്ലേ വൈരുദ്ധ്യങ്ങൾ അടുത്ത ശ്ലോകത്തിൽ വരുന്നുണ്ട്. ഇവിടെ അഗ്നിയുടെ ഉപമ. അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും ഭഗവത് ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് പറയുന്നുണ്ട് അല്ലെ, ഭഗവാനെ അഗ്നിയോട് ഉപമിച്ചു കഴിഞ്ഞാൽ അഗ്നിയുടെ ഊർജം എന്ന് പറയുന്നത് പ്രകാശമായിട്ടും ചൂടായിട്ടും എന്ത് വരും? നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അഗ്നിയുടെ അംശങ്ങളായിട്ടാണ് നമ്മൾ എന്ത് പറയുന്നത്? ചൂടും അതുപോലെ തന്നെ വെളിച്ചവും. അത് അപ്പൊ ഭഗവാൻ അഗ്നിയോട് ഉപമിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ശക്തികളെ നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ ശക്തികൾ ഭഗവാൻ അഗ്നിയാണെങ്കിൽ അതുപോലെ തന്നെ ഭഗവാന്റെ ശക്തികളാണ് ഈ ജീവാത്മാക്കളും പിന്നെ അതുപോലെ തന്നെ ദേവന്മാരെല്ലാവരും മനുഷ്യരൊക്കെ ഭഗവാന്റെ ശക്തികളാണ്. അപ്പൊ വിഷ്ണു പുരാണത്തിൽ പറയുന്നുണ്ട് അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും ഭഗവത് ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. അപ്പൊ ഒരിടത്ത് സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കുവാൻ കഴിയും. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനെങ്കിലും ഭഗവാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞു? ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാവരും നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതേപോലെ തന്നെ അഗ്നി ഒരു സ്ഥലത്താണ് അഗ്നി ഉള്ളതെങ്കിലും അഗ്നിയുടെ ചൂട് നമുക്ക് അവിടെ മാത്രമല്ല കുറച്ച് ദൂരേക്കും നമുക്കത് അനുഭവപ്പെടാൻ സാധിക്കും. അതിന്റെ പ്രകാശം നമുക്ക് അനുഭവപ്പെടാൻ സാധിക്കും. എല്ലാ സ്ഥലത്തും നമുക്കത് കിട്ടും. അപ്പൊ അതേപോലെ അതുകൊണ്ട് പറയാണ് ഭഗവാനെ അഗ്നിയോട് താരതമ്യം ചെയ്യാണ്. കാരണം അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപരിപ്പിക്കാൻ കഴിയുന്നത് പോലെ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനെങ്കിലും എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനും ഇതേപോലെ തന്നെ ഭഗവാന്റെ ശക്തികളെ വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനും സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പൊ എപ്രകാരമാണോ അഗ്നിക്ക് സാധിക്കുന്നത് അതുപോലെ തന്നെ ഭഗവാനും ഭഗവാന്റെ ശക്തിവിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശക്തികൾ നമുക്കറിയാം 3 തരത്തിൽ നമുക്ക് പറയാം. ഏതൊക്കെയാണ്? തടസ്ഥ ശക്തി, പിന്നെ ഭൗതിക അന്തരംഗ ശക്തി, അന്തരംഗ ശക്തി, ബാഹ്യശക്തി അല്ലെങ്കിൽ അന്തരംഗ ശക്തി, ആത്മീയ ശക്തി, ഭൗതിക ശക്തി എന്ന് പറയാം. അപ്പൊ തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ആരാണ്?
ജീവാത്മാക്കള് ദേവന്മാരും വരും, മനുഷ്യരും വരും. ഇങ്ങനെ എല്ലാവരും ഏതിൽ വരും? തടസ്സ ശക്തിയിൽ വരും. ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നവരും ഭരിക്കുന്നതിന് ചുമതല ചെയ്യപ്പെട്ട അതിദേവതകളും ദേവന്മാരും മനുഷ്യരും എല്ലാം ഏതിൽ വരും? തടസ്സ ശക്തിയിൽ വരും. ഇനി അന്തരംഗ ശക്തി എന്ന് പറയുന്നത് ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞത് ആരാണ്? രാധാറാണിയാണ്. ഈ ഭൗതിക ലോകത്തിലെല്ലാം ആത്മീയ ലോകത്തിലുള്ള ഭഗവാന്റെ സ്വധാമം, അതാണ് എന്ത്? അന്തരംഗ ശക്തി എന്ന് പറയുന്നത്. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലുള്ള ഭഗവാന്റെ ശക്തിയാണ്. ആര്? ബഹിരംഗ ശക്തിയായിട്ടുള്ള ദുർഗാദേവി. ത്രിഗുണങ്ങളുടെ അടിസ്ഥാന ഘടകം എല്ലാതും ആരാണ്? ദുർഗാദേവി. അപ്പൊ ഭഗവാന്റെ 3 ശക്തികൾ, തടസ്സ ശക്തി, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, നമുക്കറിയാവുന്നതാണത്. അവിടുത്തെ ശക്തികളെ അഭിന്നമാണെങ്കിലും ഈ ശക്തികളെ ആ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അപ്പൊ ഭഗവാന്റെ ശക്തികള് ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. പക്ഷെ ഒരിക്കലും എന്ത് തെറ്റിദ്ധരിക്കരുത്? ഭഗവാന്റെ ശക്തികള് പരമോന്നത സത്യമായിട്ടോ അല്ലെങ്കിൽ പരമപുരുഷന ഭഗവാന്റെ ശക്തികള് ഭഗവാന്റെ ഒരു അംശമാണെന്നല്ലാതെ അതൊരിക്കലും എങ്ങനെയല്ല പരമോന്നതമായ സത്യമായിട്ടോ അല്ലെങ്കിൽ പരമപുരുഷനായിട്ടോ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഭഗവാന്റെ ശക്തികൾ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമല്ല. പക്ഷെ ഒരിക്കലും ഭഗവാനേക്കാൾ മുകളിലല്ല ശക്തികള്. പരമോന്നതമായ സത്യമല്ല അല്ലെങ്കിൽ പരമപുരുഷനായിട്ടോ ഒരിക്കലും ഭഗവാന്റെ ശക്തികളെ തെറ്റിദ്ധരിക്കരുത്. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഒരു നിഗമനത്തിലെത്തുന്നത്. എന്നാൽ പരമപ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് പരിമിതപ്പെടുത്തുവാൻ നിവർത്തിയില്ല. ഇക്കാരണത്താലാണ് ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. അപ്പോൾ സ്വന്തം ശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ച് സാധാരണ മനുഷ്യനെടുത്ത് അപ്പൊ നമ്മൾ എല്ലാവരും ഒരു നിഗമനത്തിൽ എത്തുന്നപ്പോൾ എങ്ങനെയാണ്? നമ്മുടെ ചിന്തകൾക്കനുസരിച്ചാണ്, നമ്മുടെ ധാരണാശക്തിയുടെ പരിമിതിക്ക് അനുസരിച്ചാണ് നമ്മൾ ഒരു നിഗമനത്തിൽ എത്തുന്നത്. പക്ഷെ ഒരിക്കലും ഭഗവാന് നമ്മുടെ പരിമിതമായിട്ടുള്ള ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് പരിമിതപ്പെടുത്താനായിട്ട് ശ്രമിക്കരുത്. കാരണം നമ്മുടെ ശക്തി എന്ന് പറയുന്നത് ഭഗവാൻ എപ്പോഴും എന്താണ്? അചിന്ത്യമാണ്. നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ഭഗവാന്റെ ശക്തികൾ. നമുക്ക് പരിമിതമായ ശക്തികളാണുള്ളത്. നമ്മുടെ പരിമിതമായ ശക്തി വെച്ചിട്ട് നമ്മളെ ചിന്തകളും എങ്ങനെ തന്നെ ആയിരിക്കും? ആ പരിമിതികളോട് കൂടിയായിരിക്കും. ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്? ഭഗവാനെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ നമ്മൾ വിലയിരുത്താനോ പരിമിതപ്പെടുത്താനോ ശ്രമിക്കരുത്. ഇക്കാരണത്താലാണ് ഉപനിഷത്തുകൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ടാണ് ഉപനിഷത്തുകൾ എന്ത് പറയുന്നത്? നമ്മുടെ പരിമിതമായിട്ടുള്ള ആ ശക്തി കൊണ്ട് ഭഗവാനെ ആ പരമപ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന മുന്നറിയിപ്പ് ആര് നൽകുന്നത്? ഉപനിഷത്തുകളില് നൽകുന്നത്. ഭഗവത്ഗീത 10-ാം അധ്യായം 2-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിഞ്ഞുകൂടാ. കാരണം അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എല്ലാവരുടെയും ഉത്ഭവസ്ഥാനം ഋഷിമാർക്കും ദേവന്മാർക്കും പോലും എന്തറിയില്ല? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അറിയില്ല. കാരണം അവരുടെ ഉത്ഭവം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ പറയുന്നുണ്ട്, പഠിക്കുന്നുണ്ടത്. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയുടേതായ പരിമിതമാക്കപ്പെട്ട മണ്ഡലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവയ്ക്ക് പരിമിതിയുണ്ട്. വിഭിന്ന അംശങ്ങളായ ജീവസത്തകൾ പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ഭഗവാന്റെ വ്യക്തിഗത അംശങ്ങൾ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളുണ്ട്. നമ്മൾ പഠിക്കുന്നുണ്ട് ഭഗവത്ഗീതയിലെ ഗുണത്തില് തുല്യമാണ്, അളവിലാണ് വ്യത്യാസം. പക്ഷെ അങ്ങനെയാണെങ്കിൽ കൂടിയും അവയ്ക്ക് എന്തുണ്ട്? പരിമിതികളുണ്ട്. അപ്പൊ ഭഗവാന്റെ അംശങ്ങളായിട്ടുള്ള ജീവാത്മാക്കൾക്ക് പൂർണ്ണ വ്യക്തിക്ക് തുല്യരല്ല. ഒരിക്കലും എന്തല്ല ഭഗവാന്റെ ആ പൂർണ്ണതയ്ക്ക് അല്ലെങ്കിൽ പൂർണ്ണ വ്യക്തിക്ക് ഒരിക്കലും തുല്യരല്ലാര് ഈ ജീവാത്മാക്കളൊന്നും തന്നെ. പക്ഷെ എങ്ങനെയാണ്? ഗുണത്തില് തുല്യനാണ്, അളവില് വളരെ വ്യത്യാസം ഉണ്ടെന്നുള്ളത് നമ്മൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കണം. ഒരിക്കലും അത് വ്യക്തിക്ക് തുല്യമല്ല. പൂർണ്ണനായ ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തുകള് ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നതിനുള്ള ശക്തി നൽകിയിരിക്കുന്നു. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി നൽകാണ് ചെയ്യുന്നത്. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിലകപ്പെട്ടതായി തീരുന്നു. അപ്പൊ എപ്പോഴാണോ ഈ ജീവാത്മാക്കള് തന്റെ അംശമായിട്ടുള്ള ജീവാത്മാക്കളെ ആ പൂർണ്ണത്തെ സേവിക്കണം, പരമോന്നതനെ സേവിക്കണം എന്ന്
എന്ന നിയത കർമ്മം മറന്നു പോകുന്നത്. കാരണം ഒരു മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ്. അത് മറന്നു പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്താണ്, മായയിൽ അകപ്പെട്ടതായിട്ട് തീരുന്നു. അപ്പൊ എപ്പോഴാണോ ജീവാത്മാക്കൾ തന്റെ പൂർണ്ണത്തെ സേവിക്കണം, പൂർണ്ണാംശത്തെ അല്ലെങ്കിൽ പരമോന്നതനെ സേവിക്കണം എന്നുള്ളത് മറന്നു പോകുന്നത്, വിസ്മരിക്കുന്നത്, അപ്പോഴെന്ത് സംഭവിക്കും, മായയിൽ അകപ്പെട്ടതായിട്ട് തീരുന്നു. പൂർണ്ണജ്ഞാനം ചൂടാക്കാനും തണുപ്പിക്കാനും ഊർജം ഉപയോഗിക്കുന്നത് പോലെ കൃഷ്ണന്റെ ശക്തി മോക്ഷത്തിനും ബന്ധിക്കുന്നതിനും ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനും ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ ചൂടാക്കാനും തണുപ്പിക്കാനും ഒക്കെ നമ്മൾ എന്ത് ഉപയോഗിക്കും, ഊർജം ഉപയോഗിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ ശക്തി നമുക്ക് എന്തിനു ഉപയോഗിക്കാം, മോക്ഷത്തിന്, ബന്ധിക്കുന്നതിന്, ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനെല്ലാം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ ശക്തി നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണ്, മോക്ഷത്തിനും അതുപോലെ തന്നെ അതേപോലെ എന്താണ് പറയുന്നത്, ശക്തി മോക്ഷത്തിനും ബന്ധിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനും ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനും എല്ലാം നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വിധേയത്വ മനോഭാവം സ്വീകരിച്ച ഒരാൾക്ക് ഭഗവാനെ അറിയാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഭഗവാന്റെ പാദങ്ങളില് സമർപ്പിക്കണം, അതായത് ശരണാഗതി പ്രാപിക്കുക. ആ വിധേയത്വ മനോഭാവം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, ഭഗവാൻ അറിയാനായിട്ട് സാധിക്കും. ആ പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത് എങ്ങനെയാണ്, ഭഗവാന്റെ എല്ലാ സവിശേഷതകളും കൂടി അറിയുക, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളോട് കൂടി ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുക. ഇതാണ് എന്ത്, പൂർണ്ണമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഭഗവാനെ എല്ലാ സവിശേഷതകളും കൂടി അറിയണം, ഭഗവാന്റെ ശക്തികളെ കുറിച്ച് അറിയണം, ഭഗവാന്റെ ശക്തികളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുക. അതാണ് എന്ത്, ശരിയായ ജ്ഞാനം അല്ലെങ്കിൽ പൂർണ്ണമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഇത്രയാണ് എന്ത് പറയുന്നത്, ഇതില് പറയുന്നത്. അപ്പൊ എല്ലാ ഉപനിഷത്തുകളുടെ സാരസർവസ്വമായിട്ടുള്ള ഭഗവത്ഗീതയിലും ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയിലും പഠിക്കുന്നത് എന്താണ്, ഇത് തന്നെയാണ് ഭഗവത്ഗീതയിലും പഠിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഭഗവാന്റെ മഹത്വമാണ്. ഭഗവാൻ സ്വതാമസ്ഥനാണെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്, മനസ്സിനേക്കാൾ വേഗത കൂടിയവരാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. എല്ലാത്തിനെയും മാറ്റി മുന്നിലേക്ക് പോകാൻ ആർക്ക് സാധിക്കും, ഭഗവാന് സാധിക്കും. പിന്നെന്താണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. ദേവന്മാർക്കെല്ലാം അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാരുടെയും നിയന്താവുമാണ് ഭഗവാൻ. ആ ഭഗവാൻ മഹത്വത്തിൽ എല്ലാറ്റിനെയും അതിശയിപ്പിക്കുന്നു എന്നാണ് നമ്മള് അതിശയിക്കുന്നു എന്നുള്ളതാണ് ഈ 4ാമത്തെ മന്ത്രത്തില് നമ്മൾ പറഞ്ഞത്. മനസ്സിലായോ? ഇനി 5ാമത്തെ മന്ത്രം, ഇപ്പൊ നമ്മൾ ഭഗവാന്റെ മഹത്വം അല്ലേ പറഞ്ഞത്, ഇനി ഭഗവാന്റെ വൈശിഷ്ട്യങ്ങള് പറഞ്ഞു പ്രഭു. ഹരേ കൃഷ്ണ മാതാജി, നേരത്തെ അതിനകത്ത് പറഞ്ഞു പൂർണ്ണജ്ഞാനത്തില് ബന്ധിക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാന്റെ ശക്തി ഉപയോഗിക്കുന്നത്. ഭഗവാന്റെ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാന്റെ ശക്തികള് വിവിധ രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നു പറഞ്ഞല്ലോ. ഭഗവാന്റെ ശക്തികൾ വിവിധ രൂപത്തിൽ ഉപയോഗിക്കുന്നു പറഞ്ഞ മുഴുവൻ എനിക്ക് മനസ്സിലായി. പറഞ്ഞൊന്ന് അതിന്റെ അകത്ത് ബന്ധിക്കുന്ന അതില് ബന്ധിക്കാൻ ഉപയോഗിക്കുന്നു പറഞ്ഞല്ലോ. ഈ 4ാമത്തേലാണോ പറഞ്ഞത്? ഈ ലാസ്റ്റ് പറഞ്ഞത് പൂർണ്ണജ്ഞാനം എന്നല്ല പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാന്റെ ശക്തി നമ്മൾ വിവിധ രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നു, അതിന്റെ അകത്ത് ബന്ധിക്കാൻ പറഞ്ഞല്ലോ. പൂർണ്ണജ്ഞാനത്തിൽ പൂർണ്ണജ്ഞാനം ഭഗവാന്റെ ശക്തി മോക്ഷം ബന്ധിക്കുന്നതിനും ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിനും ഉപയോഗിക്കാമെന്ന് പറഞ്ഞിരുന്നു. മോക്ഷത്തിനും ബന്ധിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനും എല്ലാം ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ലാസ്റ്റിൽ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞത് പൂർണ്ണജ്ഞാനത്തിലാണ് ഇത് പറഞ്ഞത്. പറയും. മനസ്സിലായില്ല, ഞാൻ എടുക്കട്ടത് ഏതാണ്? അത് പൂർണ്ണജ്ഞാനത്തിലാ പറഞ്ഞത്.
മാതാജി ഇപ്പൊ ലാസ്റ്റ് അതായത് പറഞ്ഞതാ അത്. ലാസ്റ്റ് പറഞ്ഞത് ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞതാ മാതാജി. ഭഗവാന്റെ പൂർണ്ണജ്ഞാന വിധേയത്വം പറയുന്നുണ്ടല്ലോ. നാമരൂപ ഗുണലീലകളോടുകൂടി ഭഗവാനെ അറിയുക. എല്ലാ അതിനോടൊപ്പം പറഞ്ഞതാണ് പൂർണ്ണജ്ഞാനത്തില് മോക്ഷത്തിനും ബന്ധിക്കുന്നതിനും ശിക്ഷിക്കുന്നതിനും എല്ലാം നമുക്കിത് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞത് പൂർണ്ണജ്ഞാനം. അതായത് ഇവിടെ പറയുന്നില്ലേ, ചൂടാക്കാനും തണുപ്പിക്കാനും ഊർജം ഉപയോഗിക്കുന്ന പോലെ നമ്മള് അഗ്നി ഉപയോഗിക്കും. നമുക്ക് എന്ത് ഉപയോഗിക്കാം? ചൂടാക്കാനും ഉപയോഗിക്കാം, തണുപ്പിക്കാനും ഊർജം ഉപയോഗിക്കുന്ന പോലെ ഭഗവാന്റെ ശക്തികള് മോക്ഷത്തിന് ഉപയോഗിക്കാൻ സാധിക്കും, ബന്ധിക്കുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കും, ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കുന്നു. അല്ലെ? ഭഗവാന്റെ ശക്തികള്, ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളുണ്ട്. ആ ശക്തി മോക്ഷത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം, ബന്ധനത്തിന് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും? ഭഗവാന്റെ ശക്തികൾ ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഈ പ്രപഞ്ചത്തില് ബന്ധിക്കുന്നതും മോചിക്കുന്നതും മോചിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അല്ലെ? തന്നെയാണ്. അപ്പോ എല്ലാറ്റിനും എന്ത്? കാരണം ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ അറിയാതെ ഒന്നും നടക്കുന്നില്ല. എല്ലാതും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിൽ. പിന്നെ ജീവജാലങ്ങളെ ശിക്ഷിക്കുന്നതിന് ഉപയോഗിക്കാം. ഭഗവാന്റെ ശക്തികള് ഇപ്പൊ നമ്മള് ഊർജം ചൂടാക്കാനും തണുപ്പിക്കാനും ഉപയോഗിക്കുന്ന പോലെ ഭഗവാന്റെ ശക്തികളും പല രീതിയിൽ ഉപയോഗിക്കാന്നാണ് പറയുന്നത് അവിടെ. ഹരേഷ്ണ പ്രഭു മനസ്സിലായോ? മനസ്സിലായോ പ്രഭു? ഹരേ കൃഷ്ണ. അടുത്തത് മന്ത്രം 5. ശ്രീ ശ്രീ രാധാ ഗോവിന്ദക്ക് ജയ്, ശ്രീ പ്രഭുപാദിക്ക് ജയ്. തദേ ജതി തനൈ ജതി തദൂരേ തത്വന്തികേ തത്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനൈ ജതി തദൂരേ തത്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. തദേ ജതി തനൈ ജതി തദൂരേ തത്വന്തികേ തദന്തരസ്യ സർവസ്യ തദു സർവസ്യാസ്യ ബാഹ്യതഃ. ഹരേ കൃഷ്ണ. സർവേശ്വരി ക്ഷമിക്കുന്നു, ഇതിലെന്താ പറയണത്? ഇനിയിപ്പോ നമ്മള് നേരെ ഭഗവാന്റെ മഹത്വമാണ് നേരത്തെ മന്ത്രത്തിൽ കണ്ടത് അല്ലെ? ഭഗവാന്റെ മഹത്വം നമ്മൾ പറഞ്ഞു. ഭഗവാൻ എങ്ങനെയാ പറഞ്ഞത്? ഭഗവാൻ സ്വധാമസ്ഥനാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റുള്ളവരെല്ലാം അതിക്രമിക്കാൻ കഴിയുന്നവനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, എല്ലാ ദേവന്മാരുടെ നിയന്താവാണ്. എങ്കിലും മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. അതായത് ഇതൊക്കെ നമുക്ക് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തായിട്ടുള്ള കാര്യങ്ങളാണ്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. ഭഗവാൻ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തും സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. അപ്പൊ നമ്മളിപ്പോ ഒരാള് ചലിക്കുന്നു എന്ന് പറഞ്ഞ എന്താണ്? അയാൾ നടക്കുന്നു എന്ന് പറഞ്ഞ ആള് നടക്കാതിരിക്കുന്നില്ല, നടക്കുന്നു. പിന്നെ വിദൂരസ്ഥനാണെങ്കിൽ അയാൾ എങ്ങനെയാണ്? വിദൂരത്തിൽ തന്നെയാണ്, അടുത്തില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? വിദൂരസ്ഥനാണ്, ഒപ്പം തന്നെ സമീപസ്ഥനാണ്. എല്ലാറ്റിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചത്തില് എല്ലാറ്റിലും ഭഗവാൻ ഉണ്ട്, അകത്തും ഉണ്ട്, പ്രപഞ്ചം മുഴുവനും. ഭഗവാൻ സർവ്വവ്യാപിയാണ്, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ നിൽക്കുന്നുണ്ട്. അപ്പോ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് ഈ പറയുന്നത്. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, വിദൂരസ്ഥനാണെങ്കിലും സമീപസ്ഥനാണ്. കാരണം ഭഗവാൻ എവിടെ ഇരിക്കുന്ന? വിദൂരസ്ഥനാണെന്ന് പറയുമ്പോ ഭഗവാന്റെ ധാമത്തില് അല്ലെ? പക്ഷെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോ നമ്മളെ ഉള്ളില് വരും ഭഗവാൻ. അപ്പൊ ഭഗവാൻ എങ്ങനെ വന്നു? സമീപസ്ഥനായി. പിന്നെ എല്ലാത്തിന്റെയും അകത്തും പുറത്തും ആര് സ്ഥിതി ചെയ്യും? ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് 5ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. സർവേശ്വരൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു, അവിടെ നിന്ന് വളരെ വിദൂരസ്ഥനെങ്കിലും സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ് ഏത് മന്ത്രത്തിൽ പറയുന്നത്? 5ാമത്തെ മന്ത്രത്തില് പറയുന്നത്. നമുക്ക് നോക്കാം. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരേ സമയം തന്നെ ചലിക്കുന്നുണ്ട്, ചലിക്കാതിരിക്കുന്നുണ്ട്. വളരെ വിദൂരസ്ഥനെങ്കിലും ഭഗവാൻ എങ്ങനെയാണ്? സമീപസ്ഥനുമാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. ഇനി ഓരോന്നായിട്ട് നോക്കാം.
ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. എന്നിട്ടും പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോൾ നാം ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായി കരുതി അവഗണിക്കുന്നു. ഇപ്പൊ ഇവിടെ പറയുന്നത് ഭഗവാന്റെ ധാമം എവിടെയാണ്? ഗോലോക വൃന്ദാവനം. അത് ഭൗതിക ലോകം കഴിഞ്ഞു, വൈകുണ്ഠ ലോകം കഴിഞ്ഞിട്ടൊക്കെയാണ് ഏത് വരുന്നത്? ഭഗവാന്റെ ലോകം വരുന്നത്, ഗോലോക വൃന്ദാവനം വരുന്നത്. അപ്പൊ ഭൗതിക അന്തരീക്ഷത്തിന് അതീതമായിട്ടുള്ളതാണ് ഇവിടെ ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത്. അപ്പൊ അകലെ ഒരു മിനിറ്റ്. ഭഗവാന്റെ ധാമം ഭൗതിക അന്തരീക്ഷത്തിന് അതീതമാണ്. എന്നാൽ വളരെ അകലെ എന്ന വസ്തുതയ്ക്ക് വിരുദ്ധമായി പ്രഭുവിനെ പെട്ടെന്ന് മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ കഴിയുന്നു. അപ്പൊ ഭഗവാന്റെ ധാമം നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലേ, ഭൗതിക ലോകത്തിന്റെ പുറത്ത്. ഭൗതിക ലോകം കഴിഞ്ഞ് നമ്മൾ ആത്മീയ ലോകത്തിലാണ്, ഏറ്റവും മുകളിലാണ് എന്ത്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. ആ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പൊ അത്രയും വളരെ അകലെയുള്ള വസ്തുതയ്ക്ക് വിരുദ്ധമായിട്ട് ഭഗവാൻ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ മനസ്സിനേക്കാളും വേഗത്തിൽ നമ്മുടെ മുന്നിൽ എത്തിച്ചേരാൻ ആർക്ക് സാധിക്കും? ഭഗവാന് കഴിയും. എന്നിട്ടും ആ പരമപുരുഷൻ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകുമ്പോ നമ്മൾ എന്ത് വിചാരിക്കും? സാധാരണ മനുഷ്യനായിട്ട് കരുതി ഭഗവാനെ അവഗണിക്കുന്നു. അതാണ് പറയുന്നത്, ഭഗവാൻ വിദൂരസ്ഥനാണെങ്കിലും ഭഗവാൻ സമീപസ്ഥനാണ്. അപ്പൊ ഭഗവാൻ വിദൂരത്തിലാണ്, പക്ഷെ മനസ്സിനേക്കാളും വേഗതയിൽ സഞ്ചരിച്ചുകൊണ്ട് ഭഗവാന് പെട്ടെന്ന് തന്നെ നമ്മുടെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സാധിക്കും. ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടത്. ഭഗവാന്റെ അചിന്ത്യ ശക്തികളാൽ നിറവേറ്റപ്പെടുന്ന അതീന്ദ്രിയ കർമ്മങ്ങളാണിത്. ഇതൊക്കെ എന്താണ്? ഭഗവാന്റെ ശക്തികളാണ്, അചിന്ത്യ ശക്തികൾ. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിന്റെ അപ്പുറത്തുള്ള ഭഗവാന്റെ ശക്തികളാണ് ഇതൊക്കെ. അതാണ് അതീന്ദ്രിയമായ കർമ്മം. ഭഗവാന്റെ അതീന്ദ്രിയമായ കർമ്മങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി എന്താണ് പറയണത്? ഇത്തരം വൈരുദ്ധ്യം ഭഗവാന്റെ വർണ്ണനാതീതമായ ശക്തിവിശേഷത്തെ വെളിവാക്കുന്നു. കൃഷ്ണൻ എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? എല്ലാ വൈരുദ്ധ്യങ്ങൾക്കും അതീതനാണ് ഭഗവാൻ. ശ്രീല പ്രഭുപാദരോട് വെല്ലുവിളിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചു. ദൈവത്തിന് ഉയർത്താൻ കഴിയാത്തത്ര ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ? അപ്പൊ ദൈവത്തിന് ഉയർത്താൻ കഴിയാത്ത ഭാരമുള്ള എന്തെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ ഭഗവാൻ എന്താ, ശ്രീല പ്രഭുപാദർ എന്താ പറഞ്ഞത്? അതെ, അദ്ദേഹം ആദ്യം അതിനെ സൃഷ്ടിക്കുന്നു. അപ്പൊ ഭഗവാൻ ആദ്യം ആരെ സൃഷ്ടിച്ചു? ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. എന്നിട്ട് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. തുടർന്ന് അദ്ദേഹത്തിന് അത് ഉയർത്താനും കഴിഞ്ഞു. പിന്നെ അതിനുശേഷം ഭഗവാന്റെ തന്നെ അവതാരം വന്നു. അവതാരം ഏതിന്? വരാഹാവതാരം വന്നിട്ട് എന്തിനെ ഉയർത്തിയത്? വരാഹാവതാരം ഭൂമിയെ ഉയർത്തില്ലേ? അപ്പൊ ഭഗവാൻ തന്നെ പിന്നെന്താണ്? അത് ഉയർത്താനും സാധിക്കുന്നു. അപ്പൊ ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ്, നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തായിട്ടുള്ളതാണ്. അതെല്ലാം തന്നെ നമുക്കൊന്നും ചിന്തിക്കാനായിട്ട് സാധിക്കുന്ന രീതിയിലല്ല ഭഗവാന്റെ പ്രവർത്തികൾ. ഒക്കെ അപൗരുഷേയമാണെന്ന് പറയാം. നമ്മളെ മനുഷ്യർക്ക് അതീതമായിട്ടുള്ള കാര്യങ്ങൾ, ലീലകളാണ് ഭഗവാന്റെതെന്ന് പറയാം. നമ്മുടെ പരിമിതമായ അറിവിന്റെ വെളിച്ചത്തിൽ അത്തരം വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ വെളിച്ചത്തിൽ ഇത്തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് പ്രയാസമായിരിക്കും. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് മാത്രമാണ് നാം ഭഗവാനെ മനസ്സിലാക്കുന്നത്. അപ്പൊ പരിമിതമായ ഗ്രഹണശേഷി കൊണ്ടാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവ്യക്തിഗത തത്വചിന്തകരായ മായാവാദക്കാർ ഭഗവാന്റെ അപൗരുഷേയമായ വ്യാപാരങ്ങൾ മാത്രം സ്വീകരിക്കുകയും സകാര രൂപത്തിലുള്ള ലീലകളെ നിരാകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മുടെ അറിവിന്റെ പരിമിതി, അതിന്റെ വെളിച്ചത്തില് നമ്മൾ ഈ പറഞ്ഞ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങൾ ഉൾക്കൊള്ളാൻ നമുക്ക് പ്രയാസമാണ്. ഇപ്പൊ ഭഗവാൻ വിദൂരത്തിലാണെങ്കിലും സമീപസ്ഥനാണെന്ന് പറഞ്ഞാല് നമ്മുടെ അറിവിന്റെ പരിമിതി അനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാനായിട്ട് പ്രയാസമാണ്. പരിമിതമായ ഗ്രഹണശേഷി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഗ്രഹിക്കാനുള്ള പരിമിതമായ ശേഷി കൊണ്ടാണ് നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അവ്യക്തിഗതവാദികള് അവരെങ്ങനെയാണ്? ഭഗവാന്റെ അപൗരുഷേയമായിട്ടുള്ള ലീലകള് അതിനവർ സ്വീകരിക്കുന്നു. ഭഗവാന്റെ സകാര രൂപത്തിലുള്ള ലീലകളെ അവര് നിരാകരിക്കുന്നു. ഭഗവാന്റെ അപൗരുഷേയമായിട്ടുള്ള വ്യാപാരങ്ങൾ ഈ മായാവാദികൾ സ്വീകരിക്കും. സകാര രൂപത്തിലുള്ള ലീലകളെല്ലാം അവര് നിരാകരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഭാഗവത സമ്പ്രദായക്കാരാണെങ്കിലോ, അതായത് വൈഷ്ണവരാണെങ്കിലോ,
ഭഗവാന്റെ അചിന്ത്യ ശക്തികളെ സ്വീകരിക്കുന്നത് കൊണ്ട് അവിടെ നിന്ന് ഒരേ സമയം സകാരനും നിരാകാരനുമാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ഭാഗവത സമ്പ്രദായക്കാര് ഭഗവാന്റെ അചിന്ത്യ ശക്തികൾ, അവർക്കറിയാം ഭഗവാന്റെ ശക്തികൾ എങ്ങനെയാണ്, അചിന്ത്യമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഒരേ സമയം സകാരനുമാണ്, നിരാകാരനുമാണ്. ഭഗവാൻ ഒരേ സമയം രൂപമുണ്ട്, ഭഗവാൻ ഒരു സമയം രൂപമില്ലാതെ. പ്രകാശത്തിൽ നമുക്കറിയാലോ, ബ്രഹ്മത്തിലും ഭഗവാനുണ്ട്, പിന്നെ എങ്ങനെയാണ് രൂപത്തിലും ഭഗവാനുണ്ട്. ഇത് രണ്ടും ഭഗവാനുണ്ട്. അത് ഭഗവാന്റെ അചിന്ത്യ ശക്തിയായിട്ടാണ് പറയുന്നത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ തോതനുസരിച്ച് ആരെയാണോ പ്രാപിക്കാൻ സാധിക്കുന്നത് അതനുസരിച്ച് പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് ആർക്കറിയാം, ഭാഗവത സമ്പ്രദായക്കാർക്ക്, അതായത് ഭക്തന്മാർക്ക് അറിയാൻ സാധിക്കും. അല്ലാത്തവര് മായാവാദികൾ എന്ത് ചിന്തിക്കുന്നു, ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ ആ വ്യക്തിഗത തത്വചിന്തക്കാരായിട്ടുള്ളവര് ആ ഭഗവാന്റെ ആ പൗരുഷേയമായിട്ടുള്ള വ്യാപാരങ്ങള്, മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത ഭഗവാന്റെ അത്തരത്തിലുള്ള ലീലകൾ അവർ സ്വീകരിക്കുന്നു. സകാര രൂപത്തിലുള്ള ലീലകൾ അവര് നിരാകരിക്കുന്നു. കാരണം ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ആര് വിചാരിക്കുന്നില്ല, ഈ മായാവാദികള് ചിന്തിക്കുന്നില്ല. ഭഗവാൻ 14-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, അമൃതവും അക്ഷയവും ശാശ്വതവും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. 14-ാമത്തെ അധ്യായത്തില് അമൃതമായിട്ടുള്ളതും അക്ഷയമായിട്ടുള്ളതും ശാശ്വതമായിട്ടുള്ളതും ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനം ആയിട്ടുള്ള വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം, ആ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനം ആര് തന്നെയാണ്, ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നുണ്ട്. എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാ ചെയ്യുന്നത്, ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്കനുസരിച്ച് ഭഗവാൻ ഓരോരുത്തർക്കും തക്കതായ പ്രതിഫലം നൽകുന്നു. എങ്ങനെയാണോ ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുന്നത്, അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും ഓരോ അളവുണ്ടാവും, ഒരു തോതുണ്ടാവും. ആ തോത് അനുസരിച്ചാണ് ഭഗവാൻ ഓരോരുത്തർക്കും പ്രതിഫലം നൽകുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർക്ക് ഓരോരുത്തർക്കും അതിന്റെ അളവ് അനുസരിച്ച്, തോതനുസരിച്ചാണ് ഭഗവാൻ ഓരോരുത്തർക്കും പ്രതിഫലം നൽകുന്നത്. ഭഗവാൻ ഭക്തന്റെ ശരണാഗതിയുടെ തോതനുസരിച്ച് താൻ പ്രതിഫലം നൽകുന്നുവെന്ന് ഭഗവത്ഗീത 4-ാം അധ്യായം 11-ാം ശ്ലോകത്തിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. അപ്പൊ നമ്മള് ഭഗവാനെ ശരണാഗതി പ്രാപിക്കുന്ന തോതനുസരിച്ച്, അളവനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് പ്രതിഫലം നൽകുന്നത്. എപ്പോൾ നമ്മള് മഹാബലി ചക്രവർത്തിയുടെ പറയുന്നുണ്ട് അല്ലെ, മഹാബലി ചക്രവർത്തി തന്നെ ഭഗവാന് സമർപ്പിച്ചപ്പോ ഭഗവാനും എന്ത് ചെയ്തു, തന്നെ ഭഗവാൻ ചക്രവർത്തിക്കും കൊടുത്തു. അതേപോലെ നമ്മള് ഭഗവാന് സമർപ്പിക്കുന്ന ആ തോതനുസരിച്ചാണ്, ആ ശരണാഗതിയുടെ തോതനുസരിച്ചാണ് ഭഗവാൻ പ്രതിഫലം നൽകുന്നതെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. സമർപ്പിത ആത്മാക്കൾക്കല്ലാതെ കാണുന്നവർക്കൊക്കെ മുന്നിൽ പ്രത്യക്ഷനാകാൻ സന്നദ്ധനാവില്ലെന്നത് ഭഗവാന്റെ ഇച്ഛയാണ്. അപ്പൊ ഭഗവാനെ കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കില്ല. ഭഗവാന് ശരണാഗതി പ്രാപിച്ചവർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ കാണാൻ സാധിക്കുന്നത്. അല്ലാത്തവരുടെ മുന്നിൽ ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാകുന്നില്ല, അവർക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാന് ശരണാഗതി പ്രാപിച്ചവർക്ക് മാത്രമേ ഭഗവാനെ അറിയാനും മനസ്സിലാക്കാനും കാണാനും സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ അറിയാനോ മനസ്സിലാക്കാനോ കാണാനോ സാധിക്കുന്നില്ല. അങ്ങനെ അർപ്പിതാത്മാക്കൾക്ക് അവിടുന്ന് സദാ പ്രാപ്യനാണ്. എന്നാൽ സമർപ്പിതാത്മാക്കൾ അല്ലാത്തവർക്ക് അവിടുന്ന് അതിവിദൂരസ്ഥനും അപ്രാപ്യനുമാണ്. അപ്പോ ഭഗവാനെ ശരണാഗതി പ്രാപിച്ചവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്, പ്രാപ്യനായിരിക്കും. പക്ഷെ ശരണാഗതി പ്രാപിക്കാത്തവർക്ക് അല്ലെങ്കിൽ ആസുരിക സ്വഭാവത്തിലുള്ളവർക്ക്, ഭഗവാനിലെ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും, അപ്രാപ്യനായിരിക്കും. അവർക്ക് ഒരിക്കലും ഭഗവാൻ പ്രാപ്യനാകില്ല. ഭഗവാൻ അപ്പോ അവർക്ക് എങ്ങനെയാണ്, അതിവിദൂരസ്ഥനാണ്. അവരുടെ കണ്ണില് ഭഗവാൻ വളരെ ദൂരത്തിലാണ്, അവർക്ക് ഭഗവാൻ അപ്രാപ്യനായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് വേദശാസ്ത്രങ്ങളിൽ കാണുന്ന 2 വാക്കുകൾ വളരെ ഗുണപ്രധാനമാണ്. എന്താണ്, ഒന്ന് സഗുണം, നിർഗുണം. സഗുണം എന്ന് വെച്ചാൽ എന്താണ്, ഗുണങ്ങളോട് കൂടിയിട്ടുള്ളത്. നിർഗുണം എന്ന് വെച്ചാല് ഗുണങ്ങളൊന്നും ബാധിക്കാത്തത്, ഒരു ഗുണങ്ങളും ഇല്ലാത്തതാണ് നിർഗുണം. സഗുണം എന്ന് വെച്ചാൽ ഗുണങ്ങളോട് കൂടിയത്, ഇന്ദ്രിയ ഗോചരമായ ഗുണങ്ങളോട് കൂടി അവിടുന്ന് അവതരിക്കുമ്പോൾ അവിടുത്തെ രൂപം ഭൗതികമാണെന്നും അവിടുത്തെ രൂപം ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്നുമല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ സഗുണം എന്ന് പറയുന്നത് എന്തെല്ലാന്നാ പറയുന്നത്, ഭഗവാൻ ഇന്ദ്രിയ ഗോചരമായിട്ടുള്ള ഗുണങ്ങളോട് കൂടി, അപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്ന വിധത്തില് ഈ ഗുണങ്ങളോട് കൂടി ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാന്റെ രൂപം ഭൗതികമാണെന്ന് നമ്മൾ ചിന്തിക്കും. പിന്നെ മാത്രല്ല ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമാണെന്ന് നമ്മൾ വിചാരിക്കും. അതല്ല സഗുണം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീല 6:141 പറയുന്നു. അപ്പൊ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നതിന്റെ അർത്ഥം ഭഗവാന്റെ രൂപം ഭൗതികമാണെന്നുള്ളതല്ല.
പിന്നെ അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അധീനമായിട്ടുള്ളതാണ് ഭഗവാൻ എന്നും അതിനർത്ഥമില്ല. ആ സഗുണം എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് അതല്ല വിധേയമാണെന്നുമല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ 6:141 പറയുന്നുണ്ട്. ഭഗവാൻ ഗുണങ്ങൾക്കെല്ലാത്തിനും അതീതനായിട്ടുള്ളതാണ് ഭഗവാൻ. ഏത് വിധത്തിലാണ് ഭഗവാൻ നിർഗുണൻ? അദ്ദേഹത്തിന് ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മിൽ വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. കാരണം ഭഗവാൻ നിർഗുണനാണ്. എന്തുകൊണ്ടാ പറയുന്നത്? ഈ ഭൗതിക ശക്തിയുടെ 3 ഗുണങ്ങളെ അതീതനാവാന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിന് ആത്മീയ പ്രപഞ്ചത്തിലേക്ക് കടക്കണം. ഭഗവാനെ സംബന്ധിച്ച് ഈ ഭൗതിക പ്രപഞ്ചവും ആത്മീയ പ്രപഞ്ചവും എല്ലാം ആരുടെ സൃഷ്ടിയാണ്? ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാൻ ഇതും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ എങ്ങനെയാണ്? ഇതിനെല്ലാത്തിനും മുകളിലാണ് ഭഗവാൻ. അപ്പൊ നിർഗുണൻ എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന് ഭൗതിക ആധ്യാത്മിക ശക്തികൾ തമ്മില് വേർതിരിവില്ല. കാരണം എല്ലാ ശക്തികളുടെയും പ്രഭവസ്ഥാനം ആരാണ്? ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. സകല ശക്തികളുടെയും നിയന്താവായതിനാൽ അവിടുന്ന് അതിന്റെ സ്വാധീനത്തിന് വശംവദനാകുന്നില്ല. അപ്പൊ എല്ലാത്തിന്റെയും നിയന്താവ് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒന്നും സ്വാധീനത്തിൽ ആര് വശംവദനാകുന്നില്ല? ഭഗവാൻ വശംവദനാകുന്നില്ല. കൃഷ്ണന്റെ ഉദ്ദേശത്തിനായി നാം ഭൗതിക ശക്തി ഉപയോഗിച്ചാലും നാം അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഉദ്ദേശത്തിനായിട്ട് ഭഗവാന്റെ ഭൗതികമായ ശക്തികൾ ഉപയോഗിച്ചാൽ പോലും നമുക്ക് ഒരിക്കലും അതിൽ എന്ത് വരുന്നില്ല? സ്വാധീനം വരുന്നില്ല. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്ത് വരില്ല? എല്ലാ ശക്തികളുടെ നിയന്താവായതുകൊണ്ട് തന്നെ ഒന്നും ഭഗവാനെ സ്വാധീനിക്കുന്നില്ല. ഭഗവാന്റെ ഉദ്ദേശത്തിനായിട്ട് ഭൗതിക ശക്തി ഉപയോഗിച്ചാലും നമുക്കും എന്ത് സംഭവിക്കില്ല? അതിൽ സ്വാധീനിക്കപ്പെടുന്നില്ല. അതായത് ഭക്തന്മാർക്ക്, അതില് നിർഗുണനായിട്ടുള്ളവർക്ക്, ആ ഗുണങ്ങൾക്ക് അതീതരായവർ ഒരിക്കലും അതില് സ്വാധീനിക്കപ്പെടുന്നില്ല. ആദിപുരുഷനായ ഗോവിന്ദൻ ഭാഗികാവിഷ്കാരമായി സകലതിലും സ്ഥിതി ചെയ്യുന്നുവെന്ന് ബ്രഹ്മസംഹിത പറയുന്നു. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും പ്രവേശിക്കുന്നു. അപ്പൊ ഭഗവാൻ ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദൻ എല്ലാറ്റിലും ഭാഗികാവിഷ്കാരമായിട്ട് ഭഗവാൻ എല്ലാത്തിലും സ്ഥിതി ചെയ്യുന്നുണ്ടെന്നുള്ളത് എവിടെ പറയുന്നുണ്ട്? ബ്രഹ്മാവിന്റെ സ്തുതി, ഭഗവാനെ സ്തുതിക്കുന്ന ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അവിടുന്ന് പ്രപഞ്ചത്തിലും പ്രപഞ്ചത്തിലെ ഓരോ അണുവിലും ആര് പ്രവേശിക്കുന്നു? ഭഗവാൻ. കാരണോദകശായ വിഷ്ണു ആയിട്ടുള്ള ഭഗവാൻ ഓരോ പ്രപഞ്ചങ്ങളും സൃഷ്ടിക്കുന്നു. അതിൽ ഓരോന്നിലും ഗർഭോദകശായ വിഷ്ണു ആയിട്ട് ഭഗവാൻ പ്രവേശിക്കുന്നുണ്ട്. ബാഹ്യമായ അവിശ്വാസ്കാരത്തിൽ അവിടുന്ന് വിരാട് രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബാഹ്യമായിട്ട് ഈ ഭൗതിക ലോകത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഭൗതിക ലോകത്തിലെ വിരാട് രൂപത്തില്, വിശ്വരൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. അന്തര്യാമിയായി എല്ലാറ്റിനും സാക്ഷിയായി ഉള്ളിൽ സ്ഥിതി ചെയ്യുകയും നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. അതുകൂടാതെ ഓരോ ജീവാത്മാക്കളിലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതാണ് പരമാത്മാ രൂപത്തില് അന്തര്യാമിയായിട്ട് എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഇരുന്നു കൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ പ്രദാനം ചെയ്യുന്നത് ആരാണ്? ഭഗവാനാണ്. എല്ലാറ്റിനും സാക്ഷിയായിട്ടും ആയിരിക്കുന്നുണ്ട്, ഭഗവാൻ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾ സ്വന്തം നിലയ്ക്ക് നാം മറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സാക്ഷിയായിട്ട്, കർമ്മസാക്ഷിയായിട്ട് സദാ വർത്തിച്ച് കർമ്മഫലം എല്ലാ കാലത്തും നൽകുന്നു. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അപ്പൊ നമ്മൾ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും നമ്മൾ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ കാര്യം. പക്ഷെ സാക്ഷിയായിട്ടിരിക്കുന്ന ഭഗവാൻ ഇതെല്ലാം അറിയാം. ആ ഭഗവാൻ എന്ത് ചെയ്യും? അത് കർമ്മഫലം എല്ലാ കാലത്തും നമുക്ക് നൽകുന്നു. നമ്മുടെ കർമ്മത്തിന്റെ പ്രതിപ്രവർത്തനം നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടും വരുന്നു. അപ്പൊ ഭഗവാൻ എന്തുണ്ട്? നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ട് സാക്ഷി രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പൂർവ്വജന്മത്തിൽ നമ്മൾ മറന്നു പോയാലും ഭഗവാൻ എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് നൽകുകയും ചെയ്യും. പിന്നെ വിരാട് രൂപത്തിൽ അല്ലെങ്കിൽ വിശ്വരൂപത്തില് ഈ പ്രപഞ്ചം മുഴുവൻ ആര് നിറഞ്ഞു നിൽക്കുന്നുണ്ട്? ഭഗവാൻ നിറഞ്ഞു നിൽക്കുക. അപ്പൊ ഭഗവാൻ അകത്തുമുണ്ട് പുറത്തുമുണ്ട് എന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവിക്ക് ജയ്. നിത്തായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഒരു സംശയവുമില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് 2 മന്ത്രം എടുത്തത്. ഒന്ന് ഭഗവാന്റെ മഹത്വങ്ങൾ കണ്ടു നമ്മൾ, അല്ലെ? ഭഗവാൻ എങ്ങനെയാണ് സ്വധാമത്തിലാണെങ്കിലും ഭഗവാൻ
മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്. പിന്നെ ശക്തി എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. പിന്നെന്താണ്, എല്ലാ ദേവന്മാർക്കും അല്ലെ, ശക്തിമാന്മാരായ ദേവന്മാർക്ക് അപ്രാപ്യനാണ്. ദേവന്മാരുടെ നിയന്താവാണ്. അങ്ങനെ മഹത്വത്തിൽ ഭഗവാൻ എല്ലാവരെയും അതിശയിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നത്തെ നമ്മൾ ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളാണ് കണ്ടത്. ഭഗവാൻ ചലിക്കുന്നു, ചലിക്കാതിരിക്കുന്നു. പിന്നെ വിദൂരസ്ഥനെങ്കിലും പിന്നെന്താണ്, സമീപസ്ഥനാണ്. സകലതിന്റെയും അകത്തും പുറത്തും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതാണ് നമ്മള് 5ാമത്തെ മന്ത്രത്തില് കണ്ടത്. 4ഉം 5ഉം 2 കണ്ടത്. ഹരേ കൃഷ്ണ, മനസ്സിലായിണ്ടാ? ഇനി ക്വസ്റ്റ്യൻസ് നോക്കാനില്ല. നമ്മൾ കൊറേ ഏതൊട്ടാ നോക്കാനുള്ളത്? ഇൻട്രൊഡക്ഷൻ തൊട്ടുണ്ട്. ഒട്ടും നോക്കിയിട്ടില്ല അല്ലെ? നോക്കിയിട്ടില്ല. ഓക്കെ, കൊറേ നോക്കാനില്ല. അപ്പൊ തുടങ്ങിയപ്പോ തൊട്ട് നോക്കിയിട്ടില്ല അല്ലെ നമ്മള്? വേദങ്ങൾ സൃഷ്ടിച്ചത് ആരാണെന്നാണ് പാഠഭാഗത്തിൽ പറയുന്നത്. ആരാണ് വേദങ്ങൾ സൃഷ്ടിച്ചത്? ഭഗവാൻ. ഭഗവത്ഗീതയിലെ എത്രാമത്തെ അധ്യായത്തിലാണ് വേദങ്ങൾ ഭഗവാനിൽ നിന്നാണ് വന്നതെന്ന് പറയുന്നത്? 15ാമത്തെ അധ്യായത്തില്. വേദങ്ങളെ ഭഗവാന്റെ ഏത് രൂപമായിട്ടാണ് കണക്കാക്കുന്നത്? ശബ്ദാവതാരം. ആദ്യമായി ഭഗവാൻ വേദജ്ഞാനം ആരുടെ ഹൃദയത്തിലേക്കാണ് പകർന്നു നൽകിയത്? ബ്രഹ്മാവിന്റെ ഹൃദയത്തിലേക്ക്. മനുഷ്യർക്കുണ്ടെന്ന് പറയപ്പെടുന്ന 4 ന്യൂനതകളിൽ പെടാത്തത് ഏതാണ്? സത്യം മാത്രം പറയുക. സത്യം മാത്രം പറയുക. ഓക്കെ. വേദങ്ങളെ എന്തിനോടാണ് പാഠഭാഗത്തിൽ ഉപമിച്ചിരിക്കുന്നത്? മാതാവിനോടാണ് ഉപമിച്ചത് അല്ലെ? ആദ്യം ഉണ്ടായിരുന്ന ഒരു വേദത്തെ 4ആയി വിഭജിച്ചത് ആരാണ്? താഴെ പറയുന്നതിൽ 4 വേദങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ആയുർവേദം. എന്തുകൊണ്ടാണ് വേദങ്ങളെ ശ്രുതി എന്ന് വിളിക്കുന്നത്? കലിയുഗത്തിലെ ജനങ്ങളുടെ ഏത് പ്രത്യേകത കാരണമാണ് വേദങ്ങളെ വ്യാസദേവൻ വിഭജിച്ചത്? ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കുറഞ്ഞതുകൊണ്ട്. വേദങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി രചിച്ച സൂത്രങ്ങൾ എന്താണ് വിളിക്കുന്നത്? വേദാന്ത സൂത്രങ്ങൾ. ഒരു കൂട്ടം മന്ത്രങ്ങൾ ചേരുന്നതിനെ എന്താ പറയുന്നത്? സൂക്തം. ഒരു കൂട്ടം മന്ത്രങ്ങൾ ചേരുമ്പോ സൂക്തം. അഥതോ ബ്രഹ്മ ജിജ്ഞാസ എന്നത് എന്തിന്റെ ഉദാഹരണമായാണ് പറയുന്നത്? വേദാന്ത സൂത്രം. ഉപനിഷത്ത് എന്ന വാക്കിന്റെ അർത്ഥം ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? യജുർവേദം. ചാണകം, ശംഖ് എന്നിവ ശുദ്ധമാണെന്ന് നാം അംഗീകരിക്കുന്നത് എന്തുകൊണ്ട്? പാഠഭാഗം അനുസരിച്ച് ഭഗവാനിൽ നിന്നുള്ള നേരിട്ടുള്ള അറിവിനെ, പൂർണ്ണമായ അറിവിനെ എന്താണ് വിളിക്കുന്നത്? അനുമാനം. പ്രത്യക്ഷ തെളിവുകൾ വിശ്വസിക്കാൻ കൊള്ളാത്തത് എന്തുകൊണ്ടാണ്? അപൂർണമായതുകൊണ്ട്. വേദങ്ങളും പുരാണങ്ങളും രചിച്ചിട്ടും സംതൃപ്തി ലഭിക്കാത്ത വ്യാസദേവൻ അവസാനം രചിച്ച ഗ്രന്ഥം ഏതാണ്? ഭാഗവതം. വേദാന്തം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പരമമായ ജ്ഞാനം. അടുത്തത്, ഇതെല്ലാവരും എന്തെങ്കിലും? ഓക്കെ. അടുത്തത്, ധ്യാനമന്ത്രം അനുസരിച്ച് ഭഗവാൻ സമ്പൂർണനായതിനാൽ അവിടുത്തെ സൃഷ്ടികൾ എങ്ങനെയുള്ളവയാണ്? പരിപൂർണമാണ്. ഭഗവാനിൽ നിന്ന് അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും അവിടുത്തെ അവസ്ഥയിൽ എന്ത് മാറ്റമാണ് വരുന്നത്?
അവിടുന്ന് സമ്പൂർണ്ണനായി തന്നെ അവശേഷിക്കുന്നു. അവശേഷിക്കുന്നു. ഭഗവാന്റെ സച്ചിദാനന്ദ രൂപത്തിലെ ചിത്ത് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? പൂർണ്ണമായ ജ്ഞാനം. പരമാത്മാ സാക്ഷാത്കാരത്തിൽ ഭഗവാന്റെ ഏതെല്ലാം സവിശേഷതകൾ ഒരാൾ തിരിച്ചറിയുന്നത്? ആനന്ദം. പരമാത്മാ സാക്ഷാത്കാരത്തില് സത്ത് ചിത്ത് ആനന്ദം വരുമോ? ഇല്ല, സത്തും ചിത്തും മാത്രമേ ഉള്ളൂ. സത്തും ചിത്തും മാത്രമേ വരുള്ളൂ. സത്ത് ചിത്ത് ആനന്ദം വരണമെങ്കിൽ എവിടേക്ക് വരണം? ഭഗവത് സാക്ഷാത്കാരമാവണം. അപ്പോഴാണ് നമുക്ക് ആനന്ദം കിട്ടുന്നത്. സത്തും ചിത്തും മാത്രമാണ് പരമാത്മാ സാക്ഷാത്കാരത്തില്. സത്ത് മാത്രാണ് ഏത്? ബ്രഹ്മസാക്ഷാത്കാരത്തില് സത്ത് മാത്രം. സത്ത് ചിത്ത് പരമാത്മാ സാക്ഷാത്കാരം, സത്ത് ചിത്ത് ആനന്ദം ഭഗവത് സാക്ഷാത്കാരം. മനസ്സിലായോ? സത്ത് ചിത്ത് ആനന്ദം. സത്ത് മാത്രം നമുക്ക് എവിടെ കിട്ടുള്ളൂ? ബ്രഹ്മസാക്ഷാത്കാരം. സത്ത് ചിത്ത് പരമാത്മാ സാക്ഷാത്കാരം, സത്ത് ചിത്ത് ആനന്ദം എവിടെ കിട്ടും? ഭഗവത് സാക്ഷാത്കാരത്തിൽ. വിഗ്രഹം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ രൂപരഹിതമെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നാണ് പറയുന്നത്? സാധിക്കില്ലായിരുന്നു അല്ലെ? ഭഗവാന് പൂർണ്ണനാകാൻ സാധിക്കില്ലായിരുന്നു. ഈശോപനിഷത്തിലെ ഒന്നാമത്തെ മന്ത്രം പ്രധാനമായും എന്തിനെ കുറിച്ചാണ് പറയുന്നത്? മനുഷ്യ ജീവിതത്തിൽ പാപകർമ്മങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? ഉപയോഗിക്കുമ്പോൾ. പശുവിന്റെ വിഹിതമായി ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്താണ്? ധാന്യങ്ങളും. തുലീന ആഹാരക്രമത്തെ കുറിച്ച് എന്താ പറയുന്നത്? ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമുക്ക് അതിന്മേൽ പൂർണ്ണമായ അവകാശം ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ഭഗവാന്റേതാണ്. ഉപയോഗിച്ച വസ്തുക്കളെല്ലാം ഭഗവാന്റേതാണ്. പൂർണ്ണത കൈവരിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ. ഭഗവാനെ ഏത് വസ്തുവിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? അഗ്നിയോട്. പാഠഭാഗം അനുസരിച്ച് മായ എന്നാൽ എന്താണ്? ഭഗവാനുമായിട്ട് പൊരുത്തപ്പെടാത്ത ഇന്ദ്രിയാസ്വാദനമാണെന്ത്? മായ എന്ന് പറയുന്നത്. നമ്മളെ ഇന്ദ്രിയാസ്വാദനം എപ്പോഴും എങ്ങനെയായിരിക്കണം? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കണം അല്ലെ? ഭഗവാനിലായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അതെന്താണ്? മായയാണ്. മൃഗങ്ങൾ തമ്മിൽ കലഹിച്ചാൽ അവർക്ക് പാപമേൽക്കാത്ത എന്തുകൊണ്ടാണ്? ബാധകമല്ല. ബ്രഹ്മസാക്ഷാത്കാരം ഭഗവാന്റെ ഏത് ഭാവത്തിന്റെ സാക്ഷാത്കാരമാണ്? ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു, ഇത്തിരി നേരത്തെ പറഞ്ഞു. ബ്രഹ്മസാക്ഷാത്കാരം സത്ഭാവം. ബ്രഹ്മസാക്ഷാത്കാരം സത്ഭാവം, പരമാത്മാ സാക്ഷാത്കാരം ഭഗവത് സാക്ഷാത്കാരം സത്യചിത്താനന്ദം. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞതാണത്. അപ്പൊ മനുഷ്യർ മൃഗങ്ങളുടെ വിഹിതം ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും? മനുഷ്യൻ മൃഗമായിട്ട് മാറും. ബ്രഹ്മാവ് ഭഗവാനെ കീർത്തിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്? സച്ചിദാനന്ദ വിഗ്രഹ. പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അല്ലെ? ഈശോപനിഷത്തിലെ ഉപദേശങ്ങൾ ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? അപൂർണമായ ബോധത്തിന്റെ പ്രധാന കാരണം അജ്ഞതയാണ് കാരണം. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അടുത്തേക്ക് പോകാം. ഈശോപനിഷത്തിലെ രണ്ടാമത്തെ മന്ത്രം അനുസരിച്ച് ഒരാൾക്ക് കർമ്മബന്ധനങ്ങളിൽ പെടാതെ 100 വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാവുന്നത് എപ്പോൾ മാത്രമാണ്? ഭഗവാൻ നിശ്ചയിച്ച വിഹിതം മാത്രം സ്വീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ. ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായി കർമ്മം ചെയ്യുന്നവരെ താഴെ പറയുന്നവരിൽ ഏത് പേരിൽ അറിയപ്പെടും? വിരുദ്ധമായിട്ട് കർമ്മം ചെയ്യുന്നവര് വികർമ്മികൾ. ജീവാത്മാക്കൾ നൈസർഗികമായി അനശ്വരരാണെങ്കിലും എന്ത് കാരണത്താലാണ് വീണ്ടും വീണ്ടും ശരീരം മാറേണ്ടി വരുന്നത്? ഭൗതിക ജീവിതമായിട്ടുള്ള ബന്ധനം കാരണം സംഭവിക്കും.
വീണ്ടും ശരീരം മാറേണ്ടതായിട്ട് വരും. സോഷ്യലിസം, കമ്മ്യൂണിസം, മാനവികത തുടങ്ങിയ ഇസങ്ങൾ കർമ്മബന്ധനത്തിന് കാരണമാകുന്നത് എപ്പോഴാണ്? അല്ലെ, നമ്മുടെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുമ്പോ, ഭഗവാനെ കേന്ദ്രീകരിച്ചല്ലാത്തതാകുമ്പോ അത് വരും. ഈശ്വരനെ കേന്ദ്രമാക്കി ചെയ്യുന്ന മാനവിക പ്രവർത്തനങ്ങളെ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുത്താം? ഉൾപ്പെടുത്താം. ഈശോപനിഷത്തിലെ മൂന്നാമത്തെ മന്ത്രം അനുസരിച്ച് ആത്മഹന്താവ് എന്നാൽ ആരാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത വ്യക്തി. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവർക്ക് ലഭിക്കുന്ന ലോകം ഏതാണ്? അന്ധകാരം നിറഞ്ഞ ലോകം. പോണ ആർക്കെങ്കിലും? അന്ധകാരം നിറഞ്ഞ ലോകം അല്ലെ, അതാണ് പറയുന്നത്. മനുഷ്യ ശരീരത്തെ സമുദ്രം കടക്കാനുള്ള ഒരു തോണിയായി ഉപമിക്കുമ്പോൾ ആ തോണിയിലെ കടത്തുകാർ ആരാണ്? ആചാര്യന്മാരും ശാസ്ത്രങ്ങളും. സുരന്മാരും അസുരന്മാരും തമ്മിലുള്ള പ്രധാന വ്യത്യാസമായി ഇവിടെ പറയുന്നത് എന്താണ്? ചുമതലാബോധവും ശാസ്ത്രങ്ങളോടുള്ള അനുസരണയും. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുകയും എന്നാൽ അത് പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന ഒരാൾക്ക് എന്ത് സംഭവിക്കും? ജനിക്കുന്നു അല്ലെ, ബ്രാഹ്മണരുടെ അല്ലെങ്കിൽ വൈഷ്ണവരുടെ കുടുംബങ്ങളില് ജന്മമെടുക്കും. ഭൗതിക സൃഷ്ടിയിൽ മാത്രം അത്യാസക്തി പുലർത്തുന്നവർ നേരിടേണ്ടി വരുന്ന വിധി ഏതാണ്? എന്താണ്? നരകലോകത്തിലേക്കാണ് പോകേണ്ടി വരുന്നത്. പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന നിലയിലൂടെ വിവരിച്ചിരിക്കുന്നത് എന്താണ്? ചെയ്യേണ്ടി വരും. എന്നിട്ടും എന്താണ്? തൊഴിലില്ലായ്മയെ കുറിച്ചാണ് ഭയക്കുന്നത്. മനുഷ്യജന്മ കഴുതകളെയോ പന്നികളെയോ പോലെ കഠിനാധ്വാനം ചെയ്യാനല്ല നൽകിയിരിക്കുന്നതെന്ന് പറയുന്നതിന്റെ കാരണം പരിപൂർണത നേടാൻ വേണ്ടിയിട്ടുള്ളതാണ് മനുഷ്യജന്മം. മനുഷ്യജന്മം എന്ന് വെച്ചാല് ജീവിതത്തിന്റെ അത്യുന്നതമായ പരിപൂർണത നേടാൻ വേണ്ടിയുള്ളതാണ്. അത്തത്തോ ബ്രഹ്മ ജിജ്ഞാസ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? പരമസത്യത്തെ കുറിച്ചുള്ള അന്വേഷണം. ഭഗവത്ഗീത മനസ്സിലാക്കാൻ യോഗ്യരായ ശരിയായ വിദ്യാർത്ഥികൾ ആരെല്ലാമാണ്? ചോദ്യം ചോദിക്കുന്നവരല്ലേ, താൻ എന്തിനാണ് കഷ്ടപ്പെടുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, എങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരും ചിന്തിക്കുന്നവരും ആണ് ആര്? ഭഗവത്ഗീത പഠിക്കാനായിട്ട് യോഗ്യരായ ശരിയായ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത്. അകർമ്മികൾ പുനർജന്മത്തെ കുറിച്ച് എന്താണ് മനസ്സിലാക്കുന്നത്? ബന്ധനത്തിനും ഫലോദിഷ്ട കർമ്മങ്ങള് ബന്ധനത്തിനും പുനർജന്മത്തിനും കാരണമാകുന്നെന്ന്. ഈശ്വരാവബോധത്തോടുള്ള ജീവിതം കൊണ്ട് ലഭിക്കുന്ന മെച്ചം എന്താണ്? കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിന് സഹായിക്കുന്ന അനുകൂലമായ കാറ്റായി ഉപമിച്ചിരിക്കുന്നത് എന്തിനെയാണ്? ശരീരത്തിന് മാത്രമുള്ള സവിശേഷതകളാണത്. ഈശോപനിഷത്ത് നൽകുന്ന പ്രധാനപ്പെട്ട താക്കീത് എന്താണ്? ആത്മാവിനെ അവഗണിക്കുന്നവൻ നിരന്തരമായിട്ട് ക്ലേശങ്ങൾ നിരന്തരമായി ക്ലേശിക്കേണ്ടി വരും. മനുഷ്യ ജീവിതത്തെ ഉത്തരവാദിത്തമുള്ള ജീവിതം എന്ന് വിളിക്കാൻ കാരണം അതെ, മുകളിലേക്കോ താഴേക്കോ പോകാൻ തീരുമാനിക്കുന്ന ഘട്ടമാണെന്ത്? ആ മനുഷ്യ ജീവിതം. അതുകൊണ്ടാണ് അതിന്